ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ GTA 5 വെബ് സീരീസ് എപ്പിസോഡാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നൈസായിട്ടാണ് നമ്മുടെ സ്ട്രീറ്റ് റേസിംഗ് മാഫിയ നമ്മുടെ ട്രവറെണ്ണം കഷ്ടപ്പെട്ട് പിടിച്ച് നമ്മളെ മുന്നിലിട്ട് നമ്മളെ കൊന്നിട്ടുണ്ടായി. അത് കഴിഞ്ഞ് കുറേ നാൾക്ക് ശേഷം നമ്മളെ കുറേ നാളായിട്ട് നമ്മൾ വീടിൻ്റെ അകത്ത് ഇരിക്കുന്നതുകൊണ്ട് കാരണം നമ്മളങ്ങനെ നൈസ് ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായി. അതായത് നമ്മുടെ മൗണ്ട് ചില്ലിയാടിലേക്കായിരുന്നു ട്രിപ്പ്. ഓക്കെ, അപ്പോൾ പഴയ മൗണ്ട് ചില്ലിയാടും കാര്യങ്ങളൊന്നും അല്ല, മൊത്തത്തിലേ തന്നെ മാറിയിട്ടുണ്ട് ഈ മൗണ്ട് ചില്ലിയാടൊക്കെ വെച്ചിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ നട്ട് എന്തായാലും സ്ഥലം വൈബാക്കിയിട്ടുണ്ടെന്ന് പറയാം. ഇതൊക്കെ ചെറിയ കാട് കൈസ്, ഈ ഇതിൻ്റെ താഴെയൊക്കെ പണ്ടൊന്നും ഒരു മരം പോലും ഉണ്ടായിരുന്നില്ല. അവിടെയൊക്കെ നിറച്ച മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച വൈബ് എന്ന് പറഞ്ഞ വൈബ് ആയിരുന്നു. ശരിക്കും ഒരു കാട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്മാതിരി സെറ്റപ്പ് ഏരിയയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു കീടൽ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. റമി വേഗാസ് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ഇതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ആദ്യത്തെ ഇൻ്റർഫേസ്. ഒരു മൊബൈൽ നമ്പർ പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് സിമ്പിളായ ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലോട്ടറി, പോക്കർ, സ്പോർട്സ്, ലൈവ് സ്ലോട്ട്സ് എന്നിവ പല സെക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് പല പല ഗെയിംസും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. ലൂഡോ, ക്രിക്കറ്റ് എന്നിവ പല ഗെയിംസും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ബെറ്റ് ചെയ്ത് ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കിടിൽ ആപ്ലിക്കേഷൻ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ച് വിൻ ചെയ്യുന്ന ക്യാഷും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഈ ആപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് ഡെയിലി കോയിൻസും കാര്യങ്ങളൊക്കെ ബോണസ് ആയിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ബെറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ചിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യം പോലെ വാങ്ങാമെന്നുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഈ ആപ്പിൽ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഗെയിമിൽ അങ്ങനെ കയറിയിരിക്കുകയാണ്. നമുക്ക് മിനിമം ആയിട്ട് ബെറ്റ് ചെയ്യാൻ പറ്റുന്നത് ഏകദേശം 1 രൂപയോളമാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള ബെറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് എങ്ങാനും ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ വരാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ആപ്പിൽ. ഓക്കെ, അപ്പം ബെറ്റിങ് കാര്യങ്ങളൊക്കെ ആണ് ഇപ്പം നടക്കുന്നത്. പിന്നെ ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് റെഫർ ചെയ്താലും ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ ആണ് ഇവിടെ അവർ എഴുതി വെച്ചേക്കണം. ഓക്കെ, അപ്പം നമ്മുടെ ബോണസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. നമ്മളെ റെഫർ ചെയ്ത് എത്ര ആൾക്ക് റെഫർ ചെയ്ത് നമ്മൾ ബോണസും കാര്യങ്ങളൊക്കെ ലഭിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിലൂടെ ലഭ്യമാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ള കസ്റ്റമർ സർവീസും ക്യാഷ് സർവീസും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ ഇതിലൂടെ നമുക്ക് തരുന്നത്. പിന്നെ ഈ ആപ്പും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ ലിങ്കിലൂടെ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോണസും കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കളിക്കാൻ ശ്രമിക്കുക, ക്യാഷും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ നൈസായിട്ട് ഇപ്പോൾ വന്ന വഴിയാണ്. ഇപ്പോൾ ഈ വീടും കാര്യങ്ങളൊക്കെ നമ്മുടെ നൈസായിട്ട് റെൻറ്റിനും കാര്യങ്ങളൊക്കെ എടുത്തേക്കണ വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അലേനയും നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ അമ്മയും നൈസായിട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 2 ദിവസത്തേക്ക് റെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തേക്കണ വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്കുള്ള വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ മൗണ്ട് ചില്ലാടിൽ ആകെ ഒരു വീടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റേതായ ലക്ഷറി കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഈ വക സാധനങ്ങളൊക്കെ അത്രയും വലിയ മലയെന്ന് കൊണ്ടുവരാനുള്ള പാടും ഇവരൊക്കെ സമ്മതിക്കണം കഴിച്ചൊക്കെ. അപ്പോൾ ഇത്ര പെരുത്ത സാധനങ്ങളൊക്കെ ഈ വീടിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അവർ എന്തായാലും ഹെലികോപ്റ്റർ ഒന്നും ആയിരിക്കില്ല, അത്ര റിച്ച് ടീമും കാര്യങ്ങളൊന്നും അല്ല കഴിച്ചൊക്കെ. അപ്പോൾ ഈ വീടും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആൾ അപ്പോൾ നമ്മുടെ ഹെലിപാഡ് അടക്കം ഇപ്പോൾ ഹെലികോപ്റ്റർ ആയിട്ടുള്ള ടൂറിസ്റ്റുകൾക്ക് വന്നെങ്കിൽ ഹെലിപാഡും വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിൽ പിന്നെ ഹെലികോപ്റ്ററും കാര്യങ്ങളൊന്നും ഇല്ല കൈസ്, നമുക്ക് ബാഗിലൊരെണ്ണം വാങ്ങണം. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയ വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വലിയതെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ മൗണ്ട് ചില്ലിയാടിൻ്റെ ഉള്ള ഒരു വീടിൻ്റെ ഏറ്റവും ലക്ഷറിനെസ് ഉള്ള വീടും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വേണേൽ പറയാം. അപ്പോൾ ഗൈസ് വീഡിയോയിലേക്ക് പോകണമെങ്കിൽ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഗൈസ് ചാനൽ കയറി സബ് അടിച്ചേക്കാം. പിന്നെ ലൈക്ക് അടിച്ചേക്കാം. ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് 1200 ലൈക്സാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കാം. പിന്നെ ഇൻസ്റ്റാഗ്രാം ലിങ്ക്, ഡിസ്കോർഡ് ലിങ്ക് എല്ലാ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. താല്പര്യമുള്ളവർ പോയി ഫോളോ ചെയ്യുക. പിന്നെ ഡിസ്കോർഡിൽ എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഗെയിംസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി ഇറക്കാനായിട്ട് പോവാണ്. അപ്പം എല്ലാവരും ഡിസ്കോഡിൽ കയറാൻ ശ്രമിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ലിവിങ് റൂം. നമുക്ക് ടി വി ഒക്കെ കണ്ടിരിക്കുക. പിന്നെ ഈ മലമോളിൽ ഏത് കമ്പനിയാണ് ആവോ ടി വി മറ്റേ ചാനലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് എനിക്ക് അറിയത്തില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഷോക്ക് വെച്ചെന്തായിരിക്കാനാണ് ചാൻസ്. പിന്നെ ഇവിടെ നമ്മുടെ സ്ഥിരം കുപ്പിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ട്രവർ എണ്ണൻ ഇറക്കിയതാണ്. അതിപ്പോൾ കൊണ്ടുവന്ന് ഇറക്കിയുള്ള പുള്ളിക്കാരെ പുള്ളിക്കാരെ ബാഗിൽ ഒളിപ്പിച്ച് വെച്ചേക്കാറ് ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ലെന കണ്ടാൽ മിക്കവാറും എറിയും ഗൈസ് ഈ സാധനങ്ങളൊക്കെ. കാരണം ലെനക്ക് ഈ കാര്യങ്ങളൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാറയുടെ സ്വഭാവം തന്നെയാണ്, ലാറ കുപ്പി കണ്ട അപ്പോൾ വലിച്ചെറിയുക അതന്നെ. അപ്പോൾ ഗൈസ് ഇതാണ് ഇവർക്ക് വേണ്ട വലിയൊരു കിച്ചനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും ഇവർക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓവനും കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ പിന്നെ ഈ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു സ്റ്റോർ റൂമാണ്. ആവശ്യത്തിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഈ സ്റ്റോർ റൂമിലുണ്ട്. ഓക്കെ,
അപ്പൊ ഗൈസ് ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ബാത്റൂമാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ നമുക്ക് അത്യാവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ബാത്റൂം കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ ഈ വീട്ടിൽ എന്ത് കിടക്കണ സ്ഥലം ഇല്ലേ ഗൈസ്? ഇപ്പൊ എല്ലാ റൂമിലും നമ്മൾ കയറിയായിരുന്നു. അപ്പൊ ഇവിടെ എന്താ ഒരു ഇങ്ങനെ ഒരു റൂം? അപ്പൊ ഇതെന്താ സംഭവം? ഇതിന്റെ വാതിലാണ് നമ്മൾ കണ്ടേയില്ല. പിന്നെ നമ്മുടെ ട്രവറണ്ണൻ എവിടെയാ? ട്രവറണ്ണൻ ഇവിടെ നൈസായിട്ട് ഇതാവും. എൻ്റെ മോനെ, ദേ ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാറുണ്ട്. ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ ഗൈസ്. എൻ്റെ മോനെ കണ്ടോ, എൻ്റെ മോനെ ട്രവർ മച്ചാൻ എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ വീട് മൊത്തം സോളാറാണ്, അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കേണ്ട യാതൊരു കാരണവുമില്ല. ഓക്കെ, എന്നാലും ഇവിടുത്തെ റൂം ഇവിടെ പോയി, ഇവിടെ ഈ റൂം നമ്മൾ ചെക്ക് ചെയ്താളോ? ആ ശരി, ഇവിടെ റൂം, ഇവിടെ ഒരു ഡോർ അടച്ചു വെച്ചേക്കായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഈ ഇവിടെ നമുക്ക് ലെനേനും നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ അമ്മേനും കിടത്താം, രണ്ടാൾ കിടക്കാൻ പറ്റുള്ളൂ. നമുക്ക് പിന്നെ വൈബായിട്ട് പുറത്തേക്ക് കയറി കിടക്കാം ഗൈസ്. ഓക്കെ, അപ്പം മലമുകളിലായതുകൊണ്ട് നല്ല രസമായിരിക്കും കിടക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഒരു വലിയ അലമാരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് സ്ഥലമാ? ഓക്കേ, അപ്പോൾ ഗൈസ് ഇതെന്തോ സീക്രട്ടായിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെ ഞാൻ തോന്നി. എനിക്ക് തോന്നണേ ഇവിടെ കുറേ കള്ളന്മാരുടെ ശല്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ മിസ്സാവുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇതേലോ മാപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആളെ സുഖമായിട്ട് കണ്ടുപിടിക്കും. പിന്നെ ആരെങ്കിലും ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സീനാണ് ആളെ കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കുറേ ആവശ്യത്തിനുള്ള വെപ്പൺസും അവർ തന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, എന്തെങ്കിലും പുലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് കയറിക്കഴിഞ്ഞാൽ നമുക്ക് വെടിവെച്ചിടാനുള്ള എക്യുപ്മെൻസിന്, പിന്നെ ആവശ്യത്തിനുള്ള ക്യാഷും ഉണ്ട്. ക്യാഷ് നമ്മുടെ അല്ല, നമുക്ക് എന്തായാലും വേണ്ട. നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് ക്യാഷ് ഉണ്ട് ഗൈസ്, പിന്നെ എന്തിനാ? ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് അതിൻ്റെ അകത്തു നിന്ന് ചെറിയൊരു ഗൺസും കാര്യങ്ങളൊക്കെ എടുത്തേക്കാം. ഇപ്പോൾ ഏകദേശം രാത്രി സമയം ആയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും രാത്രി ആയിട്ടുണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇങ്ങനെ നമ്മൾ നൈസായിട്ട് ഗൺസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ലോഡിങ്ങിന് ഈ ഗണ്ണ് കുറച്ച് സീനായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ നമ്മുടെ കയ്യിലും ഗൺസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ലൈറ്റ് കാര്യങ്ങളൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ആവാനാണ് ചാൻസ്. എന്തായാലും പോയി നോക്കാം. നല്ല ലൈറ്റിംഗ് ആണ് കേട്ടോ ഈ വീട്ടിൽ. പിന്നെ സോളാറാണ്, നമുക്ക് വലിയ കറണ്ടിൻ്റെ പ്രശ്നം വരുന്നില്ല. ഓക്കെ, രാത്രി ആയണ്ട. ഓക്കെ ഗൈസ്, അപ്പോൾ രാത്രി ആയിട്ടുണ്ട്. വലിയ സീനൊന്നുമില്ല. ഈ ട്രവറണ്ണൻ തെണ്ടി ഈ സാധനം ഈ വണ്ടി ഓഫ് ചെയ്തില്ലേ? ശരിയെന്നാ, അതെ ഇൻഡിക്കേറ്റർ അടക്കം ഓൺ ചെയ്ത് കൊണ്ടുവന്നേക്കാണ്. നന്നായിണ്ട്. വണ്ടിയുടെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഓഫായി കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ്. ഒന്നാമത് ഈ വണ്ടിക്ക് മൈലേജ് ഇല്ല. അതിൻ്റെ ഇടയിൽ കൂടെ വല്ല ഇതും കാര്യങ്ങളൊക്കെ തീർക്കും. ട്രവറണ്ണ വണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് വല്ലപ്പോഴൊക്കെ. ഓക്കെ, ഇപ്പം ഈ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിക്ക് നിറച്ചും പൊടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. എൻ്റെ മോനെ, അപ്പോൾ ഗൈസ് നമുക്ക് നൈസായിട്ട് നമ്മുടെ ട്രവറണ്ണനെ വിളിച്ച് നമുക്ക് ഇനി ഇവിടെ ഫുഡും കാര്യവും നമ്മൾ നൈസായിട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നമുക്ക് താഴെ ഒന്ന് പോയിട്ട് വേണം നമുക്ക് കുറച്ച് ആനിമൽസിനൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിനെ ഗൺസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. സ്നൈപ്പറും ഉണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പിസ്റ്റല് ബോംബും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ബോംബൊന്നും ആവശ്യമില്ല, നമുക്ക് എന്തായാലും വിളിച്ചേക്കാം ട്രവറണ്ണനെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രവറണ്ണനെ ഇങ്ങനെ നമ്മൾ നൈസായിട്ട് വിളിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്തേ അങ്ങനെ വന്ന് കയറുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലെനയും ആ അമ്മയൊക്കെ ഇവിടെ ഇരുന്നോളും, വലിയ സീനൊന്നുമില്ല. പിന്നെ ഇവിടെ ആര് വരാൻ? ആവശ്യത്തിനുള്ള വെപ്പൺസും ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ എന്തെങ്കിലും ഒരു സീൻ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മളങ്ങനെ ലെനയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ സീനില്ല, ഈ മലമുകളിൽ ആരും അങ്ങനെ വരാനുള്ള ചാൻസും ഇല്ല. പിന്നെ നമ്മുടെ നമ്മുടെ മറ്റേ ജീപ്പ് കൊണ്ട് വന്നായിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് പേടിക്കായിരുന്നു. കാരണം വേറെ ഒന്നല്ല, ആ ജീപ്പിൽ ടെററിസ്റ്റുകളുടെ ജി പി എസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിലിറ്ററികാരെ നമുക്ക് തന്ന വണ്ടിയാണ്, വലിയ സീനില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ മോൻ അത്യാവശ്യം നല്ല രീതിക്ക് രാത്രി ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും മറ്റേ ലൈറ്റ് ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇതിട്ടാലാണ് നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. വഴിയും കാര്യങ്ങളൊക്കെ ശരിക്കും അന്നാലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ മരങ്ങളോട് വെച്ചാണ് പറഞ്ഞാൽ ഇരുട്ടങ്ങോട് കൂടിയിട്ട് ഒരു രക്ഷയില്ലാത്ത ഇരുട്ടാണ്. എൻ്റെ മോനെ, പിന്നെ നമ്മുടെ ഈ വണ്ടി നല്ല സേഫാണ്. ആരാണ് ഈ ഇൻഡിക്കേറ്റർ ഓണൊക്കെ വെച്ചാണ്? ഈ ട്രവറണ്ണൻ്റെ പണിയായിരിക്കുമോ? ഓക്കെ, അപ്പോൾ ഈ നമ്മളിങ്ങനെ പതക്കെ പതക്കെ പോകുന്നുണ്ട്. അതെ, ലയണല്ലേ അത്? ഓക്കെ ഗൈസ്, അപ്പോൾ അതൊരു ലയണാണ്. എന്തായാലും നൈസായിട്ടൊന്ന് പിറക്കെ പോയി നോക്കാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ വേട്ടാനെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ സിംഹത്തിനെ കാര്യങ്ങളൊന്നും കൊല്ലുന്നില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, സിംഹമൊന്നും നമുക്ക് അങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സീനില്ല. പിന്നെ അതുകൊണ്ട് തന്നെ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ആരെങ്ങാനിത് അറിഞ്ഞു കഴിഞ്ഞാൽ പണി 18 പാളും കഴിച്ചു. ഓക്കെ, ജയിൽ ശിക്ഷയൊക്കെ ഏതാണ്ട് 2-3 വർഷത്തോളം നമ്മൾ ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ അതും വേറൊരു കാരണമാണ്. പിന്നെ വലിയ സീനൊന്നുമില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ട ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് മാനൊക്കെയാണ്. ഓക്കെ, മാൻ വെച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് കേട്ടിട്ടുണ്ട്.
ഓക്കെ എൻ്റെ മോനെ, ഇവിടെ നിറച്ചും മറ്റേ മരപ്പട്ടികളാന്ന് തോന്നിയത്. എൻ്റെ മോനെ ഇതേ കോണൊക്കെ ഉണ്ട്. അപ്പോൾ കേസ് നമുക്ക് സമയം നയിപ്പിക്കേണ്ട, നേരെ താഴേക്ക് ചെന്നേക്കാം. എന്തായാലും ഈ മല നമ്മൾ കയറിയപ്പോൾ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ നൈസായിട്ട് വണ്ടി ഒന്നും മറന്നിട്ടുണ്ട്. പിന്നെ ഈ വണ്ടി ഫുള്ളി ആർമേഡാണ്, മിലിറ്ററിക്കാരൊന്നല്ല. പിന്നെ അല്ല, നമുക്ക് സമയം നയിപ്പിക്കേണ്ട, നേരെ താഴത്തേക്ക് ചെന്നേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നൈസായിട്ട് സ്ഥലത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മൾ താഴത്തെ ഏകദേശം എത്തിയിട്ടുണ്ട് ഗൈസ്. അതൊരു ഫാക്ടറിയാണ് അങ്ങറ്റത്ത്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോൻ എന്തൊക്കെ ഒച്ചയും കാര്യങ്ങളും കേൾക്കാം. നമുക്ക് എന്തായാലും പതക്കെ പതക്കെ പോകട്ടെ. അല്ലെങ്കിൽ മാനുകളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോകും. നമ്മുടെ വണ്ടിയുടെ ഒച്ചയും കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ അതാണ് സീന്. കേസ് അപ്പോൾ ഇവിടെ അങ്ങ് ആരും കാണുന്നില്ല. നമുക്ക് എന്തായാലും താഴേക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നൈസായിട്ട് വഴിയൊന്ന് എത്തിയിട്ടുണ്ട്. നമുക്ക് പോകേണ്ടത് ഈ വഴിയായിരുന്നു. ഓക്കെ, പോയി നമ്മളങ്ങനെ നൈസായിട്ട് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കാണ്ടോ. എൻ്റെ മോനെ ഫുള്ള് കാട്, അപ്പുറത്ത് ഇപ്പുറത്ത് നിറച്ചും കാടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓ എൻ്റെ മോനെ സീനാണ്, വിഷയം സ്ഥലം തന്നെ. രാത്രിയാണ് ഇവിടെ ശരിക്കും പേടിപ്പിക്കുന്ന ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ ദീ അവിടെ കുറേ മാനുണ്ട്. നമുക്കെന്നാലും വണ്ടിയും മേൽ നിന്ന് ഇറങ്ങാം കേട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നൈസായിട്ടൊരു സ്നൈപ്പർ അങ്ങനെ എടുത്തേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ നൈസായിട്ട് ഓരണത്തിനെ മാത്രമാണ് നമുക്ക് ഇതുവരായിട്ടും വെട്ടി വെച്ചിടാനായിട്ട് പറ്റിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഓരണത്തിൻ്റെ ഒച്ച കേട്ടപ്പോഴേക്കും ബാക്കിയുള്ളവർ ഓടി ഗൈസ്, മറ്റേ സ്നൈപ്പറിൻ്റെ ഒച്ച കേട്ടപ്പോഴേക്കും. അപ്പോൾ ഗൈസ് നമുക്ക് ഇതിനൊക്കെ തന്നെ നമുക്ക് എടുത്ത വണ്ടിയിലേക്ക് അങ്ങനെ കയറ്റിയേക്കാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ നൈസായിട്ട് വണ്ടിയുടെ അകത്ത് അങ്ങനെ മാനിനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്ക് സീറ്റിലല്ല നമ്മൾ വെച്ചാൽ, നമ്മൾ ഏറ്റവും ബാക്കിലാണ് കേട്ടോ ഗൈസ് വെച്ച. കാരണം എൻ്റെ മോനെ ഗൈസ് ഇനിയും മാനുണ്ട് കേട്ടോ, ഒരെണ്ണം കൂടി ഉണ്ട്. നമുക്ക് എന്തായാലും നൈസായിട്ട് വെടി വെച്ചിട്ടേക്കാം. സൈലൻസ് ആയിട്ടുള്ള പിസ്റ്റൽ ഗൈസ് ഉണ്ട്. ഗൈസ് സൈലൻസ് ചെയ്തിട്ടുള്ള സ്നൈപ്പർ ഉണ്ട് നമ്മുടെ കയ്യിൽ. എൻ്റെ മോനെ ബാക്കി ഓടി ഗൈസ്, അതാണ് സീൻ. അപ്പോൾ ഗൈസ് നമുക്ക് അതിനെയും കൂടി എടുത്തങ്ങോട്ട് ഇട്ടേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നൈസായിട്ട് മാനിനകത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒക്കെ അപ്പോൾ ഏകദേശം രണ്ട് മാനുണ്ട്, രണ്ട് നല്ല വലിയ മാനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നൈസായിട്ട് ബാക്ക് എടുത്തേക്കാം. നമുക്ക് എന്തായാലും ഇത്രയും മതി ഗൈസ്. ഒക്കെ ഇത് ഈ രണ്ട് മാൻ തന്നെ നമുക്ക് ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവും ഗൈസ്. ഒക്കെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ള സംഭവങ്ങളും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വലിയ സീനില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നൈസായിട്ട് സംഭവങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് രാത്രി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 9 മണി 10 മണി ആ ഒരു റേഞ്ച് ടൈം ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെന്തായാലും ഇനി കത്തിച്ച് മുകളിലേക്ക് പോകാനാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ചെല്ലണം, അല്ലെങ്കിൽ അവർ രണ്ടുപേരിഞ്ഞ് സീനാക്കും. അപ്പോൾ കഴിച്ച് നമുക്ക് സമയം നയിപ്പിക്കണം, നേരെ അങ്ങടേക്ക് ചെന്നേക്കാം.
ഓക്കെ ഗൈസ്, ഏതോ ഒരു ഗൊറില്ലയുടെ വേഷം ഇട്ടിട്ട് ഒരു ആളായിരുന്നു വന്നിടിച്ച്. ആദ്യം വിചാരിച്ച ഒറിജിനൽ ഗൊറില്ലയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എവിടെ പുള്ളി അത് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു ഈ മരമുകളിൽ പുള്ളിക്കാരെ സ്ഥിരം വന്ന് ഈ റെഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ആൾക്കാരെ തല്ലി കാശും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ഇടപാടാണെന്ന് തോന്നി. ഇടിച്ചിട്ട് കാശും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ഇടപാടാണെന്ന് തോന്നണേ. കാരണം പുള്ളിക്കാരന് അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലോ. അപ്പൊ ആരായാലും ഇങ്ങനെ കാശും കാര്യങ്ങളൊക്കെ ഉള്ള ക്യാഷും ഗോൾഡും ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടണേ അതങ്ങോട്ട് എടുത്ത് കൊടുക്കാമല്ലോ. ഓക്കെ, അപ്പൊ രാത്രിയാണെന്ന് തോന്നുന്നു പുള്ളിക്കാരുടെ മെയിൻ പരിപാടി. ആദ്യം നമ്മൾ പേടിച്ചു, പുള്ളിക്കാരെ ഒറിജിനൽ കൂറില്ലാന്ന് വിചാരിച്ച് പേടിച്ചു. നമ്മുടെ ട്രവറെണ്ണം എന്താ എപ്പോഴും വിറയല് മാറിയിട്ടില്ല. പുള്ളിക്കാരെ അവിടെ ഇരുന്ന് പറച്ചുകൊണ്ടിരിക്കുക ഒറിജിനൽ കൂറില്ലാന്നും പറഞ്ഞു. പിന്നെ പറയാങ്കിലും പിന്നെ പറയണ്ടല്ലോ, പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല ധൈര്യമുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇനി തിരിച്ചങ്ങോട്ട് പോയേക്കാം. ഈ തെണ്ടി ഇനി വീണ്ടും എഴുന്നേക്കോ അതോ ഇനി ആൾക്കാരുണ്ടോന്നൊന്നും നമുക്ക് അറിയത്തില്ല. എന്തൊക്കെ പറഞ്ഞാൽ ഇതൊരു ത്രില്ലിംഗ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഗൈസ്. ആദ്യം നമ്മുടെ ഫ്രാങ്കിൾ വെച്ചാൽ പോലും പേടിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ഗൊറില്ലൊന്നും ഇങ്ങനെ യാതൊരു ചാൻസും ഇല്ല നമുക്ക് കാണാൻ വേണ്ടി. നോക്കി പുള്ളിക്കാരൻ തിന്നതോ റെഡ് ടോർച്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ശരിക്കും പേടിക്കൂല ഗൈസൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി. എന്റെ മോൻ എന്തൊക്കെയാണ് ഈ ലോസാൻഡോസിൽ നടക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് ചെന്നേക്കാം. ഇനി വീട്ടിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോന്നാണ് നമുക്ക് പേടി ഗൈസൊക്കെ. വീട്ടിൽ ഇനി അവര് ഇപ്പൊ ഈ പറഞ്ഞ ആൾക്കാർ ഇനി ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ കത്തിച്ച് വിട്ടേക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസൊക്കെ. നമ്മുടെ വീട് താഴെയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ട്രവറെണ്ണം പെട്ടെന്ന് ചെല്ലാൻ പറയുന്നുണ്ട് കേട്ടോ. എന്റെ മോനെ, വണ്ടി നൈസായിട്ടൊന്നും മറിഞ്ഞ് വീണിട്ടുണ്ട്. എന്താണ്ടൊക്കെ ഇളകി പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയേക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് അകത്തേക്ക് അങ്ങോട്ട് പെട്ടെന്ന് ചെന്നേക്കട്ടോ. അവർ രണ്ടുപേർ കിച്ചണിൽ ഉണ്ടാവാനാണ് ചാൻസ്. നമുക്ക് എന്തായാലും പോയി നോക്കാം, അല്ലെങ്കിൽ സീനാണ്. ഓക്കെ, അപ്പൊ ഗൈസ് അവരവിടെ അവരവിടെ നിപ്പുണ്ട് ഗൈസ്. സീനൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അവരോട് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞേക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇതെങ്ങനെ നമ്മള് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ നമ്മുടെ ട്രവറിന്റെ ഗിറ്റാർ വായനാണ് എന്റെ മോനെ. ട്രവർ ഇവിടെ കിടന്ന് തകർക്കണ്ടോ. ഓക്കെ, നമ്മുടെ ഫ്രാങ്കിൽ നമുക്ക് കൈ തലയിൽ വെക്കണ്ട കേട്ടോ. ഇമാതിരി കഴിവ് നമ്മുടെ ട്രവറുണ്ടായി നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്. ട്രവറിനെ നൈസായിട്ട് ഗിറ്റാറൊക്കെ പറക്കി എടുത്തിട്ടുണ്ടായി. ഓക്കെ, അപ്പൊ പുള്ളിക്കാരേര് വേണ്ടി അത് അറിയത്തില്ലായിരുന്നു. ഓക്കെ, പുള്ളിക്കാരെ വായിച്ചോട്ട് എൻ്റെ മോൻ എന്തായാലും വൈബാണ്ട് ഗൈസൊക്കെ. ഈ കാട്ടിൽ ഇതുപോലെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എൻ്റെ മോനെ പെപ്പറായിരുന്നു ഗൈസൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ഇനി നൈസായിട്ട് ഇപ്പം ഏകദേശം ഒരു 12 മണി 1 മണി സമയം ആയിട്ട് നമ്മൾ എനിക്കും ട്രവറിന് വേണ്ടിയിട്ട് നമ്മുടെ ഫ്രാങ്കിളിനും ട്രവറിന് വേണ്ടിയിട്ട് നൈസായിട്ട് രണ്ട് ടെൻറ്റും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസൊക്കെ. അപ്പം അത്യാവശ്യം നല്ല വൈബുള്ള ഏരിയ ആണ്, നല്ല തണുപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ പെപ്പറായിരിക്കും എന്തായാലും രാത്രി കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് നൈസായിട്ട് കിടന്ന് എന്തായാലും സെറ്റ് ആയേക്കാം. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഏകദേശം രാവിലെ ആയിരിക്കുകയാണ്. നല്ല രസമുണ്ട് ഗൈസ് നമുക്ക് ഇവിടുത്തെ സീനറിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഇവിടുത്തെ പരിപാടികളും കഴിഞ്ഞ് ഓക്കെ നമ്മളിഞ്ഞിപ്പോൾ വീട്ടിലേക്ക് പോകാനാണ് പോകുന്നത്. ഓക്കെ, അപ്പം ട്രവർ വെച്ചാൽ ഗിറ്റാറ് ഇത് ഗിറ്റാറ് വേണ്ടേ, ശരിയെന്നാ പുള്ളിക്കാരൻ വേറെ വാങ്ങിച്ചോളാന്ന്. ഓക്കെ ബൈ. പുള്ളിക്കാരൻ്റെ മിനിറ്റിൽ മിനിറ്റിൽ ഓരോ ഗിറ്റാറാണെന്ന് തോന്നുന്നത്. ദേ പുള്ളിക്കാരൻ ദേ ആ തീയിലിട്ടുകൊണ്ട് പോകുന്നുണ്ട്. ഇനി അത് കത്തിക്കോളും ഗൈസ്. ഓക്കെ, പുള്ളിക്കാരന് വേറെ ഒരു പണിയില്ല. അപ്പോൾ നമ്മളങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ നൈസായിട്ട് വണ്ടിയുടെ അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. ഓക്കെ എൻ്റെ മോൻ, അപ്പോൾ നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ നൈസായിട്ട് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ലൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എൻ്റെ മോൻ ആകാശമൊക്കെ നോക്കി ശരിക്ക് നീല കളറൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് ഗൈസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ മോനെ. അപ്പോൾ ഗൈസ് ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് തൊട്ടടുത്ത് തന്നെ ബെല്ലൊക്കെ ഞെക്കുക. അപ്പോൾ ഗൈസ് ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.